ഹായ് എവരിവൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനൊരു എഗ്ലെസ് മയോണൈസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് നമ്മളെല്ലാവരും പുറത്തു നിന്ന് മയോണൈസ് കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ അതേ മയോണൈസ് മുട്ടൊന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ട് ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതേ പെർഫെക്ഷനിൽ, അതേ കൺസിസ്റ്റൻസിയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് ബ്ലെൻഡർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കടക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: ഒരു കപ്പ് ഓയില്, പിന്നെ അര കപ്പ് പാല്, തണുത്ത പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ പിരിഞ്ഞു പോകുന്ന പോലെ കാണാം, അത് നിങ്ങൾ കാര്യമാക്കണ്ട. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഹാഫ് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂണ് വിനേഗർ. പിന്നെ ഞാനിവിടെ എടുത്തിട്ടത് ഓപ്ഷനലാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇടാം. ഇത് ഞാൻ പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയാണ്. എന്നിട്ട് നമുക്കൊന്ന് ബ്ലെൻഡർ വെച്ചിട്ട് ആദ്യം ചെറിയ സ്പീഡിൽ നമുക്കിതിനെ ബീറ്റ് ചെയ്തെടുക്കാം. മിക്സിയിലും വേണമെങ്കിൽ ഇത് ചെയ്യാം. ഇത് ബ്ലെൻഡർ വെച്ചിട്ടാകുമ്പം ഞാനൊരു വെറൈറ്റി മോഡലായി ഒന്ന് ചെയ്തു നോക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ 2 മിനിറ്റ് ലോ സ്പീഡിൽ അടിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യാം, കുറച്ച് എല്ലാം മിക്സായി എന്ന് വന്നു കഴിഞ്ഞാൽ ഹൈ സ്പീഡിൽ ഒരു 7 മിനിറ്റ് അടിക്കാം. അപ്പം ഹെൽത്തി ആയിട്ടുള്ള എഗ്ലെസ് മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ബ്ലെൻഡർ വെച്ച് ചെയ്തത് കൊണ്ടാണ് കുറച്ച് ലൂസായിട്ട് വന്നത്. നിങ്ങൾക്ക് മിക്സിയിലും ഞാൻ പറഞ്ഞ അളവിൽ ചെയ്യാം. എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നത് വരെ നമുക്ക് ഉടനെ കാണാം. ദെൻ ചിൽഡ്രൻ, ബൈ ബൈ.